ഓഫർ ഉണ്ട് എന്ന് പറഞ്ഞാൽ പോരാ. ഓഫറിൽ വണ്ടി കൊടുക്കാൻ കഴിയണം. ഇന്ന പിടിച്ചോളെ. 2018 മോഡൽ R1 V3 വെറും 80,000 രൂപയ്ക്ക്. നെക്സ്റ്റ് വരുന്ന 2019 മോഡൽ ജാവ 42 വെറും 80,000 രൂപയ്ക്ക്. നെക്സ്റ്റ് വരുന്ന RC 390 2016 മോഡൽ സ്ലിപ്പർ ഖർച്ചും കാര്യങ്ങളൊക്കെ വരുന്ന മോഡല്. ചെറിയ കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. പ്രൈസ് വന്ന് വെറും 1,28,000 രൂപയ്ക്ക്. നിങ്ങൾ എവിടെ വേണമെങ്കിലും അന്വേഷിച്ച് നോക്കിയോളൂ. ഈ വിലക്ക് ഈ മുതൽ എവിടുന്നും കിട്ടൂല, നമ്മുടെ അടുത്ത് മാത്രം കിട്ടുള്ളൂ. അതാണ് റോസ് മോട്ടോർ. എല്ലാ വണ്ടിക്കും ഫിനാൻസ് സൗകര്യം അവൈലബിൾ ആണ്. വെറും 0 ഡൗൺ പേയ്മെന്റ് നമ്മൾ ഈ ജാവയും V3യും കൊടുക്കുന്നത്. RCക്ക് ഡൗൺ പേയ്മെന്റ് വരുന്നത് വെറും 25,000 രൂപയ്ക്ക്. ഓൾ കേരള നമ്മുടെ ഫിനാൻസ് അവൈലബിൾ ആണ്, എക്സ്ചേഞ്ച് അവൈലബിൾ ആണ്. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് ഇവിടെ മലപ്പുറം മഞ്ചേരി മുള്ളമ്പാറ എന്ന സ്ഥലത്താണ്. എല്ലാ വണ്ടിനും കറക്റ്റ് ഡീറ്റെയിൽസ് ആണ് താഴെ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്തോളൂ. എല്ലാ വണ്ടി ഡീറ്റെയിൽസ് കറക്റ്റ് ആക്കണം പറഞ്ഞുതരാം കേട്ടോ.